ഇപ്പോ കൊരങ്ങട്ടന്റെ വിഷമവും ക്ഷീണവും സങ്കടവും എല്ലാം മാറിയോ? പിന്നല്ലാതെ നമുക്ക് ഈ മനുഷ്യരെ പോലെ ഒത്തിരിയും പിണക്കവും ഇത്തിരി സ്നേഹവും അല്ലല്ലോ വേണ്ടത്. നമുക്ക് ഒത്തിരി സ്നേഹവും ഇത്തിരി പിണക്കവും ഒക്കെ ആവോ. അവർക്ക് കുഞ്ഞു കുഞ്ഞു കാര്യം മതി കൊരങ്ങേട്ട ഒന്ന് പിണങ്ങാൻ. ശരിയടാ, നീ വല്ല കാഴ്ച കണ്ടോ? ഞാൻ നാട്ടിൽ ചെന്നപ്പോ അവിടെ ചില വീട്ടില് പിള്ളേരിന്ന് ഭയങ്കര വഴക്ക. ഓ സാരല്ലടാ. പിന്നെ കൊരങ്ങേട്ടാ എന്താ കാട്ടിലെ വിശേഷം? ഓ ഒന്നും പറയണ്ടടാ, ഇന്നേ മന്ദാരക്കാവിലെ പൂരം ആണോ? എടാ നീ പാട്ട് കേൾക്കുന്നില്ലേ? ശ്രദ്ധിച്ച് നോക്കിയേ, വാ ഇവിടെ വാ. മന്ദാരക്കാവിലെ സന്തോഷിച്ചു. പക്ഷെ കൊരങ്ങേട്ട കഴിഞ്ഞ പ്രളയത്തിലാ എന്റെ അമ്മ പോയാലും അച്ഛൻ പോയാലും ഒലിച്ച് ചത്തുപോയത്. കുഞ്ഞാ കരയിലട, ഇവര് അതൊക്കെ മറന്നോണ്ടിരിക്കുന്ന സമയാ. ഇങ്ങനെ സങ്കടം പറയല്ലേ കൊരങ്ങേട്ടാ. നമുക്ക് മനുഷ്യർക്കുള്ളത് പോലെ ഒരു സ്ഥലം ഒരുക്കി തരുന്നില്ലല്ലോ കൊരങ്ങേട്ടാ. കുഞ്ഞാ കരയിലടാ, അല്പെങ്കിൽ സന്തോഷിക്കാനല്ലേ നമ്മളി പാട്ടൊക്കെ കേട്ടിരിക്കണേ. ശരിയാ കൊരങ്ങേട്ടാ, ഞാനേ വല്ലാതെ ദാഹിച്ചു മറിഞ്ഞു വന്നേക്കുവാ. എന്താ ചേട്ടത്തിലെ വിശേഷം? ഓ അവിടെ എപ്പോഴും വല്ലാത്ത മൂഡ് ഓഫാടാ. അപ്പൊ ചേട്ടനോ? ഓ ഞാനത് മാറ്റാൻ വേണ്ടി പാട്ടൊക്കെ പാടിച്ച് അങ്ങനെയിരിക്കും. അതാ ചേട്ടാ നല്ലത്, നല്ല കുടുംബം ഉണ്ടാവാൻ വീട്ടിലൊക്കെ വേണം. ശരിയാടാ, ഞാൻ പോയിട്ട് നിനക്കുള്ള പഴങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ശരി കൊരങ്ങേട്ടാ, വേഗം ചെല്ലേ. അപ്പോഴേക്കും ഞാൻ ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തിട്ട് ഉഷാറായിട്ട് വന്നേക്കാം. കുഞ്ഞാ ഈ പുഴയിലെ വെള്ളം കുടിച്ചാ മറ്റുള്ളവരെ പോലെ നീയും ചത്തുവോ? ഇല്ല കൊരങ്ങേട്ട പേടിക്കണ്ട, ഞാൻ ഇത്തിരി വെള്ളമേ കുടിക്കുള്ളൂ. കുറച്ച് കുടിച്ചാൽ മതി കേട്ടോ, ആ കമ്പനിക്കാര് വലിയ ദേഷ്യം തീർക്കുന്ന പോലെ വിഷവെള്ളം ഒഴുക്കി തീർക്കണേ. കൊരങ്ങേട്ട പേടിക്കല്ലേ, ഇങ്ങനെ പേടിച്ചാലോ? ശരി ഞാൻ അപ്പുറത്ത് പോയിട്ട് പഴങ്ങളൊക്കെ എടുത്തിട്ട് വരാം.